ഒരു രാവു പുലരുമ്പോൾ ഭൂമിയും പുഴയായി ചിതറുന്നു മർത്യനും പല ദിക്കിലായി. മരണം മുഖാമുഖം കാണുന്ന മാത്രയിൽ അറിയാതെ മക്കളെ വേർപെട്ടുപോയി. ഉടുത്തുണി മാത്രമായി കരയിലേക്കെത്തിയ മർത്യന്റെ നെഞ്ചകം നേരിടുന്നു. ജന്മം തന്നവർ ജന്മം കൊടുത്തവർ എവിടെയാണെന്നറിയാതെ തേങ്ങി. കുത്തിയൊഴുകുന്ന മലവെള്ളപ്പാച്ചിലിൽ ഉയരുന്ന മർത്യന്റെ നിലവിളിയും പ്രാണനു വേണ്ടി പിടയുന്ന നേരത്ത് ഉയരുന്നു പ്രളയത്തിൽ പല കൈകളും. പ്രാണനായി പിടയുന്ന നേരത്ത് തീരാ നോവായി കൊക്കയാണ് തകർത്തു പെയ്ത മഴ പൊട്ടിയൊലിക്കുന്നു. 7 വയസ്സുകാരി അമ്മയും സഹോദരന്റെ മക്കളായ അഫ്സാനയും അഫ്യാനയുമാണ് സിയാദിന് ദുരന്തത്തിൽ നഷ്ടമായത്. മരണത്തിന് തൊട്ടുമുമ്പ് മക്കൾ മൊബൈലിലെടുത്ത വീഡിയോ കാണുമ്പോഴും അവർ തിരിച്ചു വരുമോ എന്ന് സിയാദ് പരസ്പരം കെട്ടിപ്പുണർന്ന നിലയിലും ഒരാൾ തൊട്ടിൽ കിടക്കുന്ന നിലയിലുമായിരുന്നു. 3 കുഞ്ഞുങ്ങൾ അവർ ഒരുമിച്ചാണ് കിടന്നു. നമുക്ക് സഹിക്കാൻ പറ്റാത്ത കാഴ്ചയായിരുന്നു. പിന്നെ ആ ഉമ്മ ആ കുഞ്ഞിനെ കെട്ടിപ്പിടിച്ച് കിടക്കാൻ ലാസ്റ്റ് എടുത്ത ആ 2 ബോഡി എന്ന് പറഞ്ഞാൽ ഉമ്മ കുഞ്ഞിനെ കെട്ടിപ്പിടിച്ച് കിടക്കാൻ സാധിക്കും. മരണത്തിൽ ഒരുമിച്ച് അവർ പോയതിൻ്റെ നമ്മൾ എടുക്കുമ്പോൾ നമുക്ക് ആ ഒരു വേദന നമുക്ക് അറിയാൻ സാധിച്ചു. ഒരു കുഞ്ഞ് തൊട്ടിക്കകത്ത് കിടക്കുന്ന അവസ്ഥയിൽ തന്നെ നമ്മുടെ കിട്ടിയത്, അത് ചെറിയ കുഞ്ഞ്. ചിറയിൽ ഷാജിയുടെ മൃതദേഹം ഒഴുക്കിൽപ്പെട്ട നിലയിൽ മണിമലയാറ്റിൽ മുണ്ടക്കയത്തു നിന്നാണ് കണ്ടെത്തിയത്. ദുരന്തമേഖലയിൽ രക്ഷാപ്രവർത്തനം വൈകിയതും വിമർശനത്തിന് കാരണമായി. കൊക്കയാറിൽ നിന്ന് ഇതുവരെ കാണാത്ത ഇതുവരെ അറിയാത്ത സോദരർക്കായവർ പൊരുതിനിന്നു. കാലവർഷത്തിൻ കലിയടങ്ങാതായി മണ്ണിന്റെ മാറിലാണീ താണ്ഡവം. ചോര നീരാക്കി സ്വരുക്കൂട്ടിയതെല്ലാം കലിയാടി പ്രളയം കവർന്നെടുത്തു. മഹാപ്രളയത്തിന്റെ ഭീകര ദൃശ്യങ്ങൾ കരളിന്റെ ഉള്ളിൽ പതിഞ്ഞുപോയി. നിദ്രയിൽ പോലും ഞെട്ടിയുണരുന്നു ഹൃദയം തകർത്തൊരോർമ്മകളിൽ. അന്നത്തിൻ വിലയറിയാതെ ജീവിച്ചവർ പലരും വിശപ്പാൽ കുരഞ്ഞു പോയി. ഭക്ഷണ പൊതിയുമായി രക്ഷകരെത്തുന്ന നേരം നോക്കിയിരുന്നു പോയി. എല്ലാം തകർത്തെറിഞ്ഞാടിത്തിമിർത്തര കാലവർഷത്തിൻ കലിയടങ്ങി. എല്ലാം തകർത്തെറിഞ്ഞാടിത്തിമിർത്തര കാലവർഷത്തിൻ കലിയടങ്ങി. ഇന്ന് ശാന്തമായൊഴുകുന്ന പമ്പയും പെരിയാറും അറിയുന്നുവോ ഈ വേദനകൾ? മനുജന്റെ പാപങ്ങൾ താങ്ങുവാനാകാതെ പ്രകൃതിയുടെ കണ്ണുനീരായിരിക്കാം. കാലവർഷം ബാക്കി വെച്ചൊരാ മൺകൂന ചെളിയാക്കി എറിയുന്നു രാഷ്ട്രീയക്കാർ. ഇനി എന്തു വേണമെന്നറിയാതെ കുഴയുന്നു പുനർജന്മം കൊണ്ടൊരേ കേരളത്തിൽ. ശാന്തമായൊരു രാവുറങ്ങുവാനാകുമോ അറിയില്ല മർത്യനീ കേരളത്തിൽ. ശാന്തമായൊരു രാവുറങ്ങുവാനാകുമോ രാവിലെ തൊട്ടുള്ള മഴയിൽ ഉണ്ടായ ഉരുൾപൊട്ടലാണിത്. വളഞ്ഞെങ്ങാനും പുല്ലും ശാന്തമായൊരു രാവുറങ്ങുവാനാകുമോ